എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ അത് എന്താ പറയുക, ഇവിടെ നടക്കുന്നൊരു സംഭവമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എല്ലാവരും അത് നെഗറ്റീവായിട്ട് എടുക്കണോ പോസിറ്റീവായിട്ട് എടുക്കണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാനിപ്പോൾ വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മുടെ ട്രക്കിൽ നിന്ന് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഒരു കാരണവശാലും നമ്മുടെ കീയില്ലേ, വണ്ടിയുടെ കീ പോക്കറ്റിൽ ഇട്ടിട്ട് മാത്രമേ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പാടുള്ളൂ. ഈവൻ 2 ഡ്രൈവേഴ്സ് ഉണ്ട് വണ്ടിയിലെന്ന് കരുതുക, എന്നാൽ പോലും നമ്മൾ നമ്മുടെ വണ്ടിയുടെ കീ നമ്മൾ ഊരി, അതിപ്പോൾ വണ്ടി ഓഫ് ചെയ്തിട്ടല്ലേ ഊരാൻ പറ്റുള്ളൂ, ഊരി നമ്മുടെ പോക്കറ്റിൽ ഇട്ടിട്ട് മാത്രം വണ്ടിയിൽ നിന്ന് ഇറങ്ങുക. അതല്ലെങ്കിൽ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഓട്ടോമാറ്റിക്കലി ലോക്കാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ലോക്കായി കഴിഞ്ഞാൽ നമ്മൾ ഡിപ്പെൻഡ്സ് ഓൺ ദി റീജിയൻ, അത് ചിലപ്പോൾ 1000 രൂപ, 1500 യൂറോ അല്ലെങ്കിൽ അതിക്ക് മേലെ ഒക്കെ അതിന് ചാർജസ് വരും. അത് സ്വാഭാവികമായിട്ടും കമ്പനി വഹിക്കില്ല, അത് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. നമുക്ക് ഓൾറെഡി സ്റ്റാർട്ടിങ് നമുക്ക് 1500 യൂറോണ് സാലറി കിട്ടുന്നത്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അത് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത് നെഗറ്റീവായിട്ട് എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം വേറെ ഒന്നുമില്ല, നാട്ടിൽ നിന്നിട്ട് നോക്കുമ്പോൾ യൂറോപ്പിൽ ജോലി ഭയങ്കര സംഭവമാണ് എന്ന് കാണുന്ന പല വ്യക്തികളുണ്ട്, ഉണ്ടാവും, അങ്ങനെയാണല്ലോ. പക്ഷെ അതൊന്നും ഞാനത് കാര്യമൊക്കെ എടുക്കണില്ല. കാരണം ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ ഏകദേശം 2 വർഷമാണ്. എൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇതിൽ നിന്ന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടോ ഞാൻ ഇന്നവരായിട്ടും യൂട്യൂബിൽ നിന്ന് 10 പൈസ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. സത്യം, ഞാനത് ശ്രമിച്ചിട്ടുമില്ല. കിട്ടണ സ്റ്റേജ് ആയിട്ടുണ്ടെന്നുള്ള എനിക്കറിയാം, പക്ഷെ ഞാനത് ശ്രമിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളെല്ലാവരും കാര്യം മനസ്സിലാക്കുക, എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണം. അപ്പോൾ ഇത് വണ്ടിയിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ എപ്പോഴും താക്കോൽ ഓഫ് ചെയ്തിട്ട് വണ്ടി ഇഗ്നിഷൻ ഓഫ് ചെയ്ത് ആ കീ എടുത്തിട്ട് നമ്മുടെ പോക്കറ്റിൽ ഇട്ടിട്ട് മാത്രമേ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പാടുള്ളൂ. അല്ലെങ്കിൽ കാരണം നമുക്ക് പെയ്യുന്ന മഴകൾ അതൊക്കെ നമ്മൾ ഗ്ലാസ് എടുത്തുമ്പോൾ ആ മഴകൾ നമ്മുടെ ലെഫ്റ്റ് സൈഡ് സ്റ്റിയറിംഗ് ആണല്ലോ, ആ ലെഫ്റ്റ് സൈഡ് ഡോറിങ്ങാണ് അതിൻ്റെ കംപ്ലീറ്റ് ഇതിൻ്റെ കൺട്രോളിങ് ഇരിക്കണം. ആ കൺട്രോളിങ്ങിൽ വെള്ളം വീണ് അങ്ങനെ സംഭവം. പിന്നെ മഞ്ഞ് വന്ന്, പിന്നെ പൊടി വന്ന്, പല പല ക്ലൈമറ്റിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഭയങ്കര വിഷയമാവും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതപ്പോൾ അന്നേരം അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് സെൻട്രൽ ലോക്ക് അടിക്കും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയണത്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ നിന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മുടെ കീ നമ്മുടെ പോക്കറ്റിലുണ്ടാവണം, കോ ഡ്രൈവർ ഉണ്ടായാലും ഇല്ലെങ്കിലും. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക, അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. കാരണം നമുക്ക് പണിയെടുത്ത് ഇത്രയൊക്കെ കിട്ടുള്ളൂ ഒരു മാസം, അറിയാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, താങ്ക് യു വെരി മച്ച്.